എന്റെ അമ്മ ഞാനില്ല, ഞാൻ പോണേ. നോക്കടാ നോക്കടാ, നീ കാണടാ. എന്നിട്ട് അങ്ങോട്ട് ഇവൻ പോയില്ല കാരണം അവൻ ഇങ്ങോട്ട് തന്നെ വരും വിളിച്ചിട്ട് പോവാൻ. നോക്കോട്ടാ, ഇവിടെ വാ, അവന്റെ മകൻ വാ, അവന്റെ മകൻ വാ. നോക്കോട്ടാ, വിളിക്കാൻ വരുന്ന നോക്കോ, ഇവിടെ വാ. നോക്ക് നോക്ക് വരുന്ന വേറെ വിളിക്കാൻ വരും. വാടന്നിട്ട് അവൻ അങ്ങോട്ട് ഓടും. എന്റെ ബാക്കി വാവുണ്ട്. നീങ്ങട് വാ, നീങ്ങട് വാ. നോക്കോട്ടെ, അത്ര പേര് വാടാ എന്റെ ബാക്കില്. എന്താണ് അവന് ബാക്കിൽ പോകണ്ടാട്ടാ. അവൻ ഇപ്പൊ വരുന്നു നോക്കാം വിളിക്കാൻ. എവിടേക്ക് വരാണ്? വിളിക്കാൻ വരാണ്. എന്നിട്ട് ഒരു പോക്ക. ഇവനെ വരുത്തിക്കാണ് അവൻ. പോണ്ടാട്ടാ, എന്റെ കുട്ടി പോണ്ട. ഇനി എന്റെ കുട്ടി പോണ്ട. പോ, അച്ഛക്കൻ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. വരുന്നു നോക്കോ. അത് വന്ന് എന്നിട്ട് ആരോടും എടാ വാടാ, എന്റെ ഒപ്പം വാടാ പറഞ്ഞിട്ട്. ഇല്ലടാ കൊള്ള ചെക്ക. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ റോക്കി, ഒരു ഉമ്മ കൊടുത്തേ. അവനങ്ങോട്ട് പോയില്ലേ. റോക്കി റെഡ്മി പോണ്ടാട്ടുമാ, റെഡ്മി പോണ്ടാ. അവനിപ്പോ വരുന്ന നോക്കട്ടെ കണ്ടാ. എന്നിട്ട് വന്നിട്ട് വിളിച്ചിട്ട് പോവും. വിളിച്ചിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിൽ വരുത്താൻ നോക്കുക. അപ്പൊ വന്നില്ലെങ്കിൽ പിന്നെയും വന്ന് വിളിക്കാൻ. എന്തേ വീഡിയോ എടുക്കണ്ട നിന്നെ? ഓടുമ്മടാ അമ്മച്ച്, അമ്മച്ചിയുടെ ഉമ്മ തന്നെ, അമ്മച്ചിയുടെ ഉമ്മ തന്നെ. നല്ല കളിയാണ് രാവിലെ എണിച്ചിട്ട്. ഞായറാഴ്ചയല്ലേ, അല്ലെങ്കിൽ ഈ ടൈമിൽ കൂട്ടിലായിരിക്കും. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇരുത്തുകയാണ്. ഞായറാഴ്ച നമുക്കിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് ബീഫും ചിക്കനും മട്ടനും ഒന്നും എടുക്കണില്ലാന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ. നീ മിന്നുവിനെ വിളിക്കുമ്പോഴേ റോക്കിയാണ് വിളിക്കുക കേക്കണ്. മിന്നുവിനെ വിളിച്ചിട്ട് ചിരിക്കണവൻ. റോക്കി വിളി കേക്കണണ്ട. എന്റെ മകൻ ഇവിടെ വാന്ന്, എന്റെ മകനല്ലേ വാന്ന്. ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? വാടി വാടി പറയാൻ. മിന്നെ എവിടെ? അതെ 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 അതെ, ഇപ്പൊ ചാടപ്പുണ്ട് മേലേക്ക്. നീ രാവിലെ വെച്ച് മിന്നിനെ കൊത്തി അവൻ. എന്നിട്ട് പോട്ടേടി കൊത്തി കഴിഞ്ഞിട്ട്. ബാ എന്നെ എടുക്ക്.